ക്രിക്കറ്റ് മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആകാശ് റൺസൺ. 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ മത്സരമാണ് ഇന്ന് അഹമ്മദാബാദിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് എതിരായി എത്തിയിരിക്കുന്നത് ഓസ്ട്രേലിയയാണ്. ഇന്ത്യ എത്തിയിരിക്കുന്നത് ഈ ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും മികച്ച വിജയം കൈവരിച്ചുകൊണ്ടാണെങ്കിൽ, ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നത് ആദ്യ രണ്ട് തോൽവിക്ക് ശേഷം പിന്നെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫൈനലെത്തിയിരിക്കുന്ന ഇരു ടീമുകളും മത്സരിക്കുമ്പോൾ ശക്തമായ ഒരു മത്സരം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും, ഇന്ത്യയുടെ പെർഫോമൻസ് വെച്ച് ഇന്ത്യ ആധികാരികമായി വിജയിച്ചു കയറുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. 2003 ഫൈനലിലുള്ള കണക്ക് വീട്ടൽ കൂടിയാണ് ഇന്ത്യക്ക് ഇന്നത്തെ മത്സരമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എടുത്തു പറയേണ്ടത് ഈ അഹമ്മദാബാദ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തെ കുറിച്ചാണ്. ഈ ഒരു സ്റ്റേഡിയത്തിൽ സഞ്ജു സാംസണും നയിച്ച രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും ഏറ്റുമുട്ടിയപ്പോൾ ചേസിംഗിലൂടെയാണ് ഗുജറാത്ത് ടൈറ്റൻസ് വിജയിച്ച് കയറിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ IPL ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സും ഗുജറാത്തും തമ്മിൽ കളിച്ചപ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സ് ചേസിംഗിലൂടെയാണ് ഈ MS ധോണി സംഘവും കപ്പുയർത്തിയത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും മത്സരിച്ചപ്പോഴും പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ചേസിംഗിലൂടെയാണ് വിജയിച്ചു കയറിയത്. അപ്പോൾ ചേസിംഗിലാണ് അവിടെ നടന്ന മിക്ക വലിയ മത്സരങ്ങളിലും ജയിച്ച ടീമുകൾ വിജയിച്ചു കയറിയിരിക്കുന്നത്. അപ്പോൾ എടുത്തു പറയേണ്ടത് ക്യൂറേറ്റർമാർ, ആ പിച്ച് തയ്യാറാക്കി ഇന്നത്തെ പിച്ച് തയ്യാറാക്കുന്ന ക്യൂറേറ്റർമാർ പറയുന്നത് ഇന്ത്യ ആയാലും ഓസ്ട്രേലിയ ആയാലും ആദ്യം ബാറ്റ് ചെയ്ത് 315 റൺസോളം സ്കോർ ചെയ്യുകയാണെങ്കിൽ വിജയിച്ച് കയറാം, രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ചേസ് ചെയ്യുക അത്ര എളുപ്പമല്ലെന്നാണ് ഇപ്പോൾ ക്യൂറേറ്റർമാർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം വിജയിക്കുമെന്നാണ് ക്യൂറേറ്റർമാർ പറയുന്നതെങ്കിലും, ആ ഗ്രൗണ്ടിൽ നടന്ന ഫൈനലുകൾ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മികച്ച മത്സരങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ചേസിംഗിലൂടെയാണ് വിജയിച്ചു കയറിയിരിക്കുന്നത്. അപ്പോൾ എടുത്തു പറയേണ്ടത് ഇന്നത്തെ മത്സരത്തിൽ നിർണായകമാകുക ടോസ് തന്നെയാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടം മുതൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മിക്ക കളികളും ആധികാരികമായിട്ട് വിജയിച്ചു കയറിയപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ മാത്രമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പതറിയിട്ടുള്ളതെന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത് എടുത്തു പറയേണ്ടത് ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരം ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടിയപ്പോൾ ഓസ്ട്രേലിയ 199 റൺസ് മാത്രം എടുത്തപ്പോൾ ഇന്ത്യ 56 പന്തുകൾ ബാക്കി നിൽക്കുകയാണ് അത് വിജയിക്കാൻ സാധിച്ചത്. അതുപോലെ എടുത്തു പറയേണ്ടത് ഇന്ത്യ ആകട്ടെ ആദ്യ 3 ഓവറുകളിൽ തന്നെ 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് വലിയ തകർച്ചയിൽ നിന്നാണ് പിന്നീട് കരകയറിയത്. വിരാട് കോഹ്ലിയുടെ പെർഫോമൻസ് കൊണ്ട്, വിരാട് കോഹ്ലിയുടെ ക്യാച്ച് മിച്ചൽ മാർഷ് കളഞ്ഞതും ഇന്ത്യക്ക് അതൊരു ഉപകാരമായി എന്ന് തന്നെ പറയേണ്ടി വരികയും ചെയ്യും. അപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക് വലിയൊരു വെല്ലുവിളി നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ടീം ഓസ്ട്രേലിയ മാത്രമായിരുന്നു. അവരുമായിട്ടാണ് ഇന്ത്യ ഇന്ന് ഫൈനലിൽ ഏറ്റുമുട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. ആര് വിജയിക്കും അത് നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.